Hey guys, welcome back to our channel. Ella gamers nam SOULTECHY vlogs inde pudiyoru video like swagatham. Appo guys, appo innathe video nammal parnala vanna oru karyam endha vachal ippo kore perik endha vara nammada clash code nalla reethile verthu nikkunna oru time aanu. Kaaranam endha vachal nammada clash code aathune MP40 adhe pole thana MP5 okke edutha oru time il ee MP40 adhe pole thana MP5 kalikkunna kootarku nalla reethile vishmam undayittund adhe pole thana clash code okke kalikkan thanne mood poi nikkunna oru samayathu നിങ്ങൾക്ക് വേണ്ടി ഒരു അടിപൊളി ഗുഡ് ന്യൂസ് ആയിട്ടാണ് അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ MP40 അതേപോലെ തന്നെ MP5 കാര്യങ്ങളൊക്കെ തിരിച്ചു വരാൻ പോകുന്നത് കാഴ്ച. അപ്പൊ അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീടിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായി കാണാം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെയൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ ഓൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ആക്കി വെച്ചുകൊണ്ട് നമ്മളിവിടെ കട്ടക്ക് നിൽക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫ്രീ ഫയറിന്റെ ഇപ്പം അടുത്ത് വന്ന ഒരു അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ക്ലാഷ് കൊണ്ടാകാത്തൊരു വല്ലാത്തൊരു ജാതി അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ MP5 അതേപോലെ തന്നെ MP40 അതാണ് ഏറ്റവും കൂടുതൽ ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാർ യൂസ് ചെയ്യുന്ന രണ്ട് ഗൺസ്, അതായത് ക്ലാഷ് കൊണ്ടാകത്ത് ആ രണ്ട് ഗൺസ് എന്ത് ചെയ്ത് എന്നേക്കുമായിട്ട് നമ്മൾ ഫ്രീ ഫയറിൻ്റെ അകത്ത് നിന്ന് റിമൂവ് ആക്കി, അത് ക്ലാഷ് കൊണ്ടാകത്ത് നിന്ന് റിമൂവ് ആക്കി. അപ്പോൾ ഇത് ഒഴിവാക്കിയതുകൊണ്ട് എന്താണ് കുറേ പേർക്ക് നല്ല കാര്യം ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ കുറേ പേർക്ക് അത് എന്താ പറയുക തീരെ ഇഷ്ടമില്ലാത്തത് ഉണ്ടായിട്ടുണ്ട്. കാരണം നല്ല കാര്യമാണെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഫ്രീ ഫയർ കളിക്കുന്ന 60% ആൾക്കാർ നമ്മുടെ പോക്കർ MP40 വന്നൊരു ടൈമിൽ എല്ലാവരും ആ ഒരു യെല്ലോ പോക്കർ MP40 എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ യെല്ലോ മാത്രമല്ല ബാക്കി എല്ലാ സ്കിൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും എന്ത് ചെയ്തത് MP40 സ്കിന്നായി. അങ്ങനെ പോക്കർ MP40 എന്താ പറയുക ഇൻക്യുബേറ്റർ ജസ്റ്റ് തിരിച്ച് കൊണ്ടുവന്നതിന് ശേഷം അടുത്ത ദിവസം തന്നെയാണ് നമ്മൾ അപ്ഡേറ്റും വന്നത്. അങ്ങനെ അപ്ഡേറ്റ് വന്നപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് അതായത് ക്ലാഷ് കൊണ്ടാകത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ MP40 അതേപോലെ തന്നെ MP5 ഇല്ല. അതായത് നമ്മൾ SMG ഗൺസിൻ്റെ ആ ഒരു യൂസ് വല്ലാത്ത രീതിയിൽ കുറയ്ക്കുന്ന രീതിയിലത്തെ ഒരു അപ്ഡേറ്റ് ആയിപ്പോയി. അങ്ങനെ MP5 MP40 ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ നേരെ ഷോർട്ട് ഗൺസിലേക്ക് മാറി. അപ്പോൾ അത്യാവശ്യം ഷോർട്ട് ഗൺസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഞാൻ തന്നെ നോക്കുകയാണെങ്കിൽ MP40 ആയിരുന്നു മിക്കവാറും ക്ലാഷ് കോഡ് കളിക്കൽ. ക്ലാഷ് കോഡ് മാത്രമല്ല നമ്മൾ കസ്റ്റം റൂമിൽ കളിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുക. കാരണം MP40 ഒക്കെ വെച്ച് കളിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നേരെ വെക്ടറും അതേപോലെ തന്നെ അത് വെക്ടർ പുതിയൊരു ഗണ്. അപ്പോൾ ഈ ഒരു വെക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ രണ്ട് വെക്ടറായിട്ട് നമുക്ക് ഒരേ സമയം ഒരു ഒറ്റ സമയത്ത് നമുക്ക് രണ്ട് ഗൺസ് ഒരേ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരു ടൈമിൽ നമുക്ക് ഗ്ലോവാൾസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇടിച്ച് പൊളിച്ച് എന്താ പൊട്ടിച്ചിടാൻ പറ്റും. അപ്പോൾ ഇതുമൂലം കൂടുതൽ എന്താ പറയുക ബാധിക്കുന്നത് വെച്ചാൽ ജസ്റ്റ് ഇപ്പം നമ്മളിപ്പോൾ എന്താണ് നമ്മൾ ഗിൽഡ് വാറൊക്കെ കളിക്കുന്ന ഒരു ടൈമിൽ എന്താവും നമ്മൾ ഗ്ലോവാളൊക്കെ ഇടുന്ന വെറുതെയാണ്. കാരണം അവരെ കയ്യിലിപ്പോൾ അവരെ സ്കൂളിൽ 4 ആൾക്കാർക്കും ഇതേപോലെ വെക്ടർ ആണെങ്കിൽ നമ്മൾ 8 ഗൺസ് ഒരേ സമയത്ത് യൂസ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും ആ ഒരു പവർ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അങ്ങനെ 8 വെക്ടറായിട്ട് വരുന്ന അവരെ മുന്നിലൊക്കെ നമുക്ക് പിടിച്ച് നിൽക്കുക പറഞ്ഞാൽ തന്നെ വലിയ സീനായിരിക്കും. കാരണം വെച്ചാൽ നമ്മളിപ്പം M18 അല്ലെങ്കിൽ M10 ഒക്കെ എടുക്കുന്ന ഒരു ടൈമിൽ ജസ്റ്റ് നമ്മൾ 1 ടാപ്പ് ചെയ്യുന്ന ഒരു ടൈമിൽ അവരെന്ത് ചെയ്യും അടുപ്പിച്ച് ഞങ്ങൾ നിർത്താണ്ട് ഇങ്ങനെ ഫയർ ചെയ്യുക അല്ലെങ്കിൽ ഡ്രാഗ് ഫയർ ചെയ്ത് ഡ്രാഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അടിയുള്ളൂ. അതേപോലെ തന്നെ നമ്മളെന്ത് ചെയ്യും M10 ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ 1 ടാപ്പ് പ്ലസ് ഗ്ലോവാൾ ഇടുന്ന ടൈമിൽ നമ്മൾ ഇടുന്ന ഒരു ഗ്ലോവാൾ അവർക്ക് പൊട്ടിക്കാനും പറ്റും. ജസ്റ്റ് അടുത്ത് അവരുടെ ടീമേറ്റിനെ മറ്റൊരാൾ വന്നിട്ട് നമ്മൾ തീർക്കാനും അവർക്ക് പറ്റും. നമുക്ക് കിട്ടിയ ലീക്കായ ന്യൂസ് അനുസരിച്ചിട്ട് നമ്മൾ ഫ്രീ ഫയറിനകത്ത് ഒരു ചെറിയൊരു അപ്ഡേറ്റ് വരാൻ പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മളെ ക്രോണോ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ കഴിയുന്നതോടെ കുറച്ച് ദിവസത്തിന് ശേഷം നമുക്ക് ക്രോണോ ഇവൻറ്റ് കാര്യങ്ങൾ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം ഒരു ചെറിയൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. കാരണം ഈ ഒരു MP40 MP5 ഒക്കെ പോയതിന് ശേഷം നമ്മൾ കുറേ ആൾക്കാർ നമ്മൾ ഫ്രീ ഫയറിനെ പറ്റിയുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മളെ ഗരനയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അവരെന്തെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് എന്താ പറയുക ചെറിയൊരു അപ്ഡേറ്റിലൂടെ നമ്മൾ MP5 അതേപോലെ തന്നെ MP5 അല്ലെങ്കിൽ MP40 ചെറിയ രീതിയിൽ നമ്മളെ ക്ലാഷ് കൊണ്ടാത്ത് കൊണ്ടുവരുന്നതായിരിക്കും. അഥവാ നമ്മുടെ MP5 അല്ലെങ്കിൽ MP40 ഒക്കെ തിരിച്ച് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്പോൾ നിങ്ങൾ ആലോചിക്കുക. കാരണം ഇതിൻ്റെ അകത്ത് MP40 അതേപോലത്തെ MP5 ക്യാഷ് അതായത് ഇതിനകത്ത് കൊടുക്കുന്ന കോയിൻസ് അത്യാവശ്യം കൂടുതലായിരിക്കും. അതായത് 2000 മുകളിലോട്ടുള്ള കോയിൻസ് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ രണ്ട് ഗൺസ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പം MP5 അതേപോലെ തന്നെ MP40 പോയതുകൊണ്ട് കുറേ ആൾക്കാർ നമ്മുടെ ഫ്രീ ഫയർ ഞാൻ പറഞ്ഞല്ലോ റിവ്യൂ കാര്യങ്ങളൊക്കെ ജസ്റ്റ് അവർക്ക് എന്ത് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ മൂലം. കാരണം കുറേ പേർക്ക് നല്ല ഫ്രീ ഫയർ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ. കാരണം ശരിക്കും ഇത് പറഞ്ഞാൽ എന്താ പറയുക ശരിക്കും ഇതൊരു മോശമായൊരു കാര്യം തന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. കാരണം MP40 എടുത്ത് കളയുന്നത് വളരെ തെറ്റായി പോകുന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കാര്യങ്ങൾക്ക് എന്തായാലും വീഡിയോയുടെ അടിയിലായിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് SMG ഗൺസ് ആണോ അല്ലെ ST ഗൺസ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ അടിയിലായിട്ട് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ MP40 തിരിച്ചു വരുന്ന ഒരു ഡേറ്റ് കാര്യങ്ങളൊക്കെ കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് നമ്മളോട് കട്ടക്ക് നിൽക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരേക്കും. ബൈ ഗായ്സ്.